കണ്ട ഏറ്റവും വലിയ തീവണ്ടി അപകടങ്ങളിൽ ഒന്നായിരുന്നു പെരുമൺ ദുരന്തം. 1988 ജൂലൈ 8-ാം തീയതി കൊല്ലം ജില്ലയിലെ പെരുമൺ ഗ്രാമത്തിന് ഒരിക്കലും മറക്കാനാകാത്ത ദിവസമാണ്. അന്ന് ഉച്ചയ്ക്കാണ് 105 പേരുടെ മരണത്തിനിടയായ പെരുമൺ തീവണ്ടി ദുരന്തം നടന്നത്. ആ ദുരന്തത്തിന്റെ ഓർമ്മകൾ ഇന്നും അഷ്ടമുടിക്കായലിന്റെ ഓളങ്ങളിൽ അലയടിക്കുന്നുണ്ട്. 3 പതിറ്റാണ്ടുകൾക്കിപ്പുറവും ആ ദുരന്തത്തെ ചൊല്ലിയുള്ള ദുരൂഹതകൾ അവസാനിച്ചിട്ടില്ല. അപകടത്തിൽപ്പെട്ട ഐലൻഡ് എക്സ്പ്രസിന് കൊല്ലം പെരുമൺ പാലത്തിലെത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? നമുക്ക് നോക്കാം. ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ഐലൻഡ് എക്സ്പ്രസ് കൊല്ലം ജില്ലയിലെ പെരുമൺ റെയിൽ പാലത്തിൽ വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. ഐലൻഡ് എക്സ്പ്രസ് ഏതാണ്ട് 125 മീറ്റർ നീളമുള്ള ആ പാലത്തിന്റെ ഏകദേശം നടുക്കെത്തിയപ്പോൾ 14 കോച്ചുകളുള്ള ട്രെയിനിന്റെ ഓരോ കോച്ചുകളും ഒന്നിനു പിറകെ ഒന്നായി കായലിലേക്ക് വീഴാൻ തുടങ്ങി. എഞ്ചിനും പാഴ്സൽ വാനും ഒരു സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റും മാത്രമേ പാലം കടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി കോച്ചുകളെല്ലാം അഷ്ടമുടിക്കായലിൽ പതിച്ചിരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 105 പേർക്കാണ് അപകടത്തിൽ ജീവൻ നഷ്ടമായത്. 200-ലധികം പേർക്ക് സംഭവത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. 1988 ജൂലൈ 8-ന് ഉച്ച കഴിഞ്ഞ് ഏകദേശം 3 മണിക്കാണ് അപകടം നടന്നത്. ശബ്ദം കേട്ട് ഓടിക്കൂടിയ പ്രദേശവാസികൾ അപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനം നടത്താൻ തുടങ്ങിയിരുന്നു. നേർത്തൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നതും വെള്ളത്തിലേക്ക് വീണപാടെ 2 കോച്ചുകൾ തലകുത്തനെ മറിഞ്ഞതും സാഹചര്യങ്ങൾ പ്രതികൂലമാക്കി. കോച്ചിന്റെ മിക്കവാറും എല്ലാ ജനലുകളും വാതിലുകളും അകത്തുനിന്ന് അടച്ചു കുറ്റിയിട്ടിരുന്നു എന്നതും അകത്ത് കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തുന്നതിന് തടസ്സമായി. എന്നിട്ടും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് പ്രദേശവാസികൾ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് യാത്രക്കാരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചു. അപകടമുണ്ടായി അരമണിക്കൂർ നേരമെങ്കിലും കഴിഞ്ഞ ശേഷമാണ് ഫയർഫോഴ്സ് അടക്കമുള്ള ഔദ്യോഗിക സംവിധാനങ്ങൾ വിവരമറിഞ്ഞ് എത്തുന്നതും പിന്നീടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതും. വിവരമറിഞ്ഞ ഉടനെ തന്നെ അന്നത്തെ മുഖ്യമന്ത്രി ഇ.കെ. നായനാരും മറ്റു മന്ത്രിമാരും സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നു. അന്ന് കൊച്ചി നാവികസേന ആസ്ഥാനത്ത് നിന്ന് 3 ഹെലികോപ്റ്ററുകളും 50-ലധികം മുങ്ങൽ വിദഗ്ധരുമാണ് രക്ഷാപ്രവർത്തനത്തിനായി സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നത്. അന്നത്തെ റെയിൽവേ വകുപ്പ് മന്ത്രിയായിരുന്ന മാധവ് റാവു സിന്ധ്യ സംഭവ സ്ഥലത്തെത്തി മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 1 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നു. അപകടം നടന്ന നിമിഷം തൊട്ട് നടത്തിയ രക്ഷാപ്രവർത്തനം 5 ദിവസത്തോളം തുടർന്ന ശേഷമാണ് അവസാന മൃതദേഹവും വെള്ളത്തിൽ മുങ്ങിക്കിടന്ന കോച്ചുകളിൽ നിന്നും പുറത്തെടുക്കാൻ സാധിച്ചത്. പെരുമൺ ദുരന്തത്തെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ലജ്ജയോടുകൂടി പറയേണ്ടി വരുന്ന ഒരു കാര്യം കരക്കെത്തിച്ച മൃതദേഹങ്ങളിൽ നിന്ന് സ്വർണവും പണവും ഒക്കെ മോഷ്ടിക്കപ്പെട്ടു എന്നതാണ്. അപകട കാരണമായി റെയിൽവേ പറയുന്നത് ചുഴലിക്കാറ്റാണ് കാരണം എന്നാണ്. റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥയാണ് അപകട കാരണം എന്നൊരു ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. സംഭവം നടന്ന ദിവസം പാലത്തിന് സമീപം റെയിൽവേ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു എന്നതും റെയിൽവേക്കെതിരെയുള്ള ആക്ഷേപങ്ങൾക്ക് ബലം കൂട്ടുന്നതാണ്. പ്രശസ്ത ഫോറൻസിക് വിദഗ്ധനായ വിഷ്ണു പോറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിലൂടെ പല സത്യങ്ങളും പുറത്തു വന്നിരുന്നു. ചുഴലിക്കാറ്റാണ് അപകട കാരണമെന്ന് റെയിൽവേ പറയുമ്പോഴും അപകടം നടന്ന സമയത്ത് ഒരു കാറ്റ് പോലും വീശിയിരുന്നില്ലെന്ന് വിഷ്ണു പോറ്റി തയ്യാറാക്കിയ ഫോറൻസിക് റിപ്പോർട്ടിൽ പറയുന്നു. പാലത്തിൽ കയറിയ ശേഷമാണ് ട്രെയിൻ പാളം തെറ്റിയതും മറിഞ്ഞതും എന്ന ധാരണ പൊളിച്ചെടുക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ റിപ്പോർട്ട്. സത്യത്തിൽ പാളം തെറ്റിയ എഞ്ചിൻ തിരികെ പാലത്തിൽ കയറി പാലം കടക്കുകയും പിന്നാലെ വന്ന ബോഗികൾ പാളം തെറ്റി മറിയുകയുമായിരുന്നു. ഇതാണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത്. എഞ്ചിൻ പാളം തെറ്റിയ ശേഷം ഡ്രൈവർ പാലത്തിൽ വെച്ച് എമർജൻസി ബ്രേക്ക് ഉപയോഗിച്ചതാണ് ബോഗികൾ മറിയാൻ കാരണമെന്ന നിഗമനത്തിലാണ് അദ്ദേഹം എത്തിയത്. എഞ്ചിൻ പാളം തെറ്റിയതായി മനസ്സിലാക്കിയതിനെ തുടർന്ന് ബ്രേക്ക് ഉപയോഗിച്ചത് ഡ്രൈവർ പിന്നീട് മൊഴി നൽകിയതും ഫോറൻസിക് റിപ്പോർട്ട് ശരിവച്ചു. എന്നാൽ റെയിൽവേ ഈ റിപ്പോർട്ട് അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, ചുഴലിക്കാറ്റിന്റെ കഥയുമായി അവർ മുന്നോട്ട് പോകുകയും ചെയ്തു. ഇപ്പോഴും പെരുമൺ ദുരന്തത്തിന്റെ നീർന്ന ഓർമ്മകൾ നമ്മെ വിട്ടു പോയിട്ടില്ല. പെരുമൺ ദുരന്തം നടന്ന് 5 വർഷത്തിന് ശേഷമാണ് റെയിൽവേ പെരുമണ്ണിൽ അഷ്ടമുടിക്കായലിന് കുറുകെ പുതിയൊരു പാലം നിർമ്മിക്കുന്നത്. അന്ന് അപകടത്തിൽ മരിച്ചവരുടെ സ്മരണയ്ക്കായി ഒരു സ്മാരകവും പെരുമൺ പാലത്തിന് സമീപം ഒരുക്കിയിട്ടുണ്ട്. കേരളത്തെ നടുക്കിയ പെരുമൺ ദുരന്തം നടന്നിട്ട് 34 വർഷങ്ങൾ പിന്നിടുമ്പോഴും 105 പേരുടെ മരണത്തിന് കാരണമായ ആ അപകടം എങ്ങനെയുണ്ടായി, എന്താണ് അതിന്റെ യഥാർത്ഥ കാരണം എന്നത് ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്.